എല്ലാവർക്കും ഹായ്. കരിമഷി കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് പറയുന്നു ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട്. പക്ഷേ അത് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അത് പുറത്തെങ്ങും കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. എന്തായാലും ഒരു സ്നാക്കാണ് ഞാൻ ചെയ്ത് നോക്കാൻ പോവാണ്. പപ്സാണ് കേട്ടോ, എഗ് പപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കരിമഷി ഇപ്പോൾ കുളിക്കാൻ കയറിയൊക്കെ വൈകുന്നേരം കുളിച്ചിട്ട് മെയിൽ കഴിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി എഗ് പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മൈദയും എണ്ണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ ആള് വരുന്നേക്ക് മുമ്പ് ആള് കുളിച്ചിറങ്ങി ഇനിയിപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകും, നാമം ചൊല്ലാൻ പോകും. അപ്പോൾ ഞാൻ എന്തായാലും നാമം ചൊല്ലുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് തുടങ്ങാമെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം മൈദയും ബാക്കി സാധനങ്ങളും ഉപ്പും എണ്ണയൊക്കെ എടുക്കട്ടെ. ഒന്ന് എടുത്തിട്ട് റെഡിയാക്കിയിട്ട് കാണാം. ഞാൻ ദേ ഈ കപ്പിൽ 1.5 കപ്പ് അല്ല 2 കപ്പ് കുറച്ച് കൂടുതൽ എടുക്കാം, എല്ലാം നമ്മുടെ കിഡൂസിനെല്ലാം കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനൊരു 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് നെയ്യും ഉപ്പും ഇടണം. ഞാൻ ആദ്യം മൈദ എടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ ചെറിയ പണിയിലാണ്. നീ കത്തിച്ചോ, നീ കത്തിച്ചോ. ഇതൊരു പരീക്ഷണമാണ്. എന്തായാലും ഇതേ ഇത്രയും ഉപ്പാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇതേ ഒരു 1/4 സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നീ നാമം ചൊല്ലിക്കോ, ഞാൻ ചെറിയ പണിയിലാണ്. അല്ലല്ല, ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാണ്. ഇഡ്ഡലി ഇഡ്ഡലി ആളുടെ അടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോകണം കേട്ടോ. ഞാൻ ദേ ഇത്രയും നെയ്യാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് ഇത് ഒന്നുകൂടി മിക്സ് ചെയ്യും. ഉപ്പിട്ട ശേഷം നെയ്യ് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യും. എന്തോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലേ, ഇന്ന് നാമം ചൊല്ലല്ല, ഞാൻ പ്രാർത്ഥിച്ചു. നീ ചൊല്ലിക്കോ. ഇനി അതിനകത്തേക്ക് ഞാൻ വെള്ളം ഒഴിക്കാൻ പോകണം. എന്നിട്ട് അത് മാവിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഒരു 20 മിനിറ്റോളം ആള് നാമം ചൊല്ലും. അപ്പം ആ നേരം കൊണ്ട് ഇതൊന്ന് ഇത് ഒന്ന് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരത്തി തുടങ്ങാം പെട്ടെന്ന് തന്നെ. പിന്നെ നമുക്ക് ഇത് ചെയ്യാനുണ്ട്. നമുക്ക് അതിനുള്ളിൽ വെക്കണം മസാല ഉണ്ടാക്കാനുണ്ട്. അതിന് സവാള, പിന്നെ പച്ചമുളക്, അങ്ങനെ കുറേ സാധനം, ജീരകം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഞാൻ ഇതൊക്കെ ഇതൊന്ന് കുഴച്ച് കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് ചെറിയൊരു പഫ്നെസ് വരാൻ വേണ്ടി വെച്ചിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി മസാല റെഡിയാക്കാന്നാണ് വിചാരിക്കുന്നത്. ഇത് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇനി നീ ഉഴുന്നിടണം ഇതിനകത്തോട്ട്. ഇതിപ്പോ മാവ് കുഴച്ച് ഇനിയിപ്പോ ഇതിനകത്ത് ഉഴുന്നിട്ടിട്ട് പിന്നെ നമ്മൾ വേവിക്കാൻ വെക്കും. എന്നിട്ട് അത് ഇട്ട് പുഴുങ്ങി തിന്നു വെക്കും. ഇഡ്ഡലി പുഴുങ്ങിയല്ലേ ഉണ്ടാക്കണേ. ഇങ്ങനെ തിരിച്ചു മനസ്സിച്ച് വെച്ച് കഴിഞ്ഞാ ഞാൻ സത്യം പറഞ്ഞു പോട്ടെ. ഞാനേ പപ്സ് ഉണ്ടാക്കണം. നീ കുറെ നാളല്ലേ പപ്സ് വേണമെന്ന് പറയണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇന്ന് അപ്പൊ ഞാൻ എന്തായാലും ഉണ്ടാക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഓക്കെ കൊള്ളാം. അപ്പൊ നമുക്കിനി ചെയ്യാനുള്ളതേ, ഞാൻ കുറെ വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ മുട്ട പുഴുങ്ങി, എന്നിട്ട് മാവ് ഉണ്ടാക്കി. ഇനി ഇത് പരത്തി ഇതിനകത്തോട്ട് നമ്മുടെ മസാല വെക്കണം. അപ്പൊ മസാല ഉണ്ടാക്കണം. ഇനിയിപ്പോ വേഗം പോയിട്ട് സവാള ഇരുന്നു, 2 സവാള അരി. വേഗം ചെല്ലു പണി തരാം. ചെല്ലു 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 സവാള എടുത്തോ. സമാധാനമായി ഗോപേ. സവാള അരിഞ്ഞു കഴിഞ്ഞു. ഇനി മുളകും ബാക്കി സാധനങ്ങളൊക്കെ ആയിക്കട്ടെ, ഇഞ്ചിയൊക്കെ കേട്ടോ. ഒരാളിതേ ഒന്ന് നിൽക്കണോണ്ടില്ലേ പാൽ കുടിക്കാൻ വേണ്ടിയിട്ട്. ആൾക്ക് ഇതൊന്നും അറിയണ്ട, അയാൾക്ക് പപ്സും വേണ്ട ജിലേബിയും വേണ്ട. ആൾക്ക് പാലും പിന്നെ എന്തേലും വിസ്കാസോ അങ്ങനെ എന്തേലും തിന്നാൻ കിട്ടണം അത്ര തന്നെ. രണ്ട്
നമ്മളെ പെപ്പറിന് പാല് കൊടുക്കാൻ പോവാ. അത്ര ഓയിനുണ്ടേ കൃത്യം നല്ല എന്റെ മുത്താണ് മുത്ത് മുത്ത് മുത്ത്. എന്നാലും ഞാൻ അറിയാതെ ഇതൊക്കെ ഉണ്ടാക്കിയല്ല എന്റെ കുഞ്ഞി പാവ്. ഞാനെന്താ കുറച്ച് മാവ് ഒഴിച്ചു ഞാനും കൂടി കൂടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതേ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാണ്. ഞാൻ അതിന്റെ രഹസ്യം പങ്കുവച്ചു എങ്ങനെയാണ് പപ്സ് ഉണ്ടാക്കുന്നത്. ഞാനത് നേരത്തെ നോക്കിട്ടുള്ള നമ്മുടെ ജാനുക്കുട്ടി എണ്ണ വെച്ചിരിക്കുന്ന തക്കാളി പച്ചമുളക് തുടങ്ങിയ സാധനങ്ങൾ ഇതിലേക്ക് ഇടുകയാണ്. കുറച്ച് ഉപ്പ് ഇടാണേ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇത്രയൊരു ജിഞ്ചർ. ഫോക്കസ് ഓൺ ദി ജിഞ്ചർ പ്ലീസ്. കരിമഷീനെ ഫോക്കസ് ചെയ്യണം. ഇഞ്ചിനെ ഫോക്കസ് ചെയ്യണം. മറ്റേ എന്ന നീ എന്തെങ്കിലും കൈവശം ഇവിടെ ക്യാമറയ്ക്ക് കൈവശം കൊടുത്തേക്കാണ്. ആ ചെറിയ കഷ്ണം ഇഞ്ചി, അതിന് കൂടെ നാല് അഞ്ച് പീസ് പിന്നെ ഗാർലിക്. ഗാർലിക് എന്നിട്ട് ഞാൻ അതിന് ഉപയോഗിക്കുന്നത് ഈ സാധനമാണ് നമ്മുടെ അയ്യോ ഈ സാധനം. ഇതിനകത്ത് കുറച്ച് പെപ്പർ അല്ല പത്ത് നമ്മള് വെറുതെ ഇതിനാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാണേ. ആ ഇതിപ്പോ പേസ്റ്റ് അല്ല, ഇത് വേസ്റ്റിന്റെ രൂപത്തിലായിരിക്കണേ. എന്തായാലും കുഴപ്പമില്ല, ഞാൻ അധികം അരക്കാനൊന്നും പോയില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര അരച്ച്, ഇഷ്ടമില്ലാത്തവർക്ക് തുപ്പിക്കളയാം. ഇനി ഇതിലേക്ക് മസാലകൾ ഇടണ്ടേപ്പാ. ആ ഇനി ആ ഞാൻ എന്റെ മോൻ കാണിക്കട്ടെ എന്നിട്ട് പറയാം. ഇനി ഇതിനകത്ത് നമ്മളിനി ഇടാൻ പോകുന്ന പൊടികൾ, ഒന്ന് മഞ്ഞപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. അത്രയും പറയാം. ആ ഇത് മൂന്നാണ് ഈ മൂന്ന് പൊടികൾ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത്. ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇത് മസാല കുറച്ച് കൂടുതൽ വന്നതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയല്ലേ കുറച്ചൊരു ത്രില് ഉണ്ടാവുള്ളൂ. മതിയല്ലേ. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മതിയല്ലേ. അപ്പൊ ഇനി നന്നായിട്ട് വേറട്ടെ അല്ലേ, അടിച്ചു വെക്കാം നമുക്ക്. അല്ല ഇത് ഞാനല്ലേ ഉണ്ടാക്കണം, ഞാനല്ലേ പറയണ്ടത്. ഓ എന്നാ പറഞ്ഞോ. ഇതിൽ ശ്രദ്ധിച്ചാ മതി, കൂടുതൽ സംസാരിക്കാനൊക്കെ. അപ്പൊ ഇത് അപ്പൊ ഇത് നന്നായിട്ട് വേവട്ടെ. ഇത് നമുക്ക് അടച്ചു വെക്കാം അല്ലേ. ഇത് അത് അത് നന്നായിട്ട് അഴകൊഴാന്ന് നന്നായിട്ട് വേവണം. ഒരു തുള്ളി വേണേ വെള്ളം ഒഴിച്ചോ, എങ്കിലും അത് വേവുള്ളൂ. ഇങ്ങനെ വെറുതെ കുത്തിക്കൊണ്ടിരുന്ന വേവില്ല. അതിന് ഇത് വേണം, ഒരു സ്വല്പ ഒരു വേവ്. ഇതൊന്ന് എടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാണേ. ഇനി എന്താ പറയും ഇനി നമുക്കിത് നമ്മുടെ മാവ് പരത്തിയെടുക്കാം. മാവ് ഇപ്പൊ ഒരു 10-20 മിനിറ്റ് ആയിട്ട് ഇവിടെ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. ആള് മുഷിഞ്ഞു, അപ്പൊ ആളെ നമ്മൾ പരത്താനായിട്ട് പോവാണ്. ഞാൻ MP ആവട്ടെ. ഇനി മാവ് പരത്തട്ടെ. നിനക്ക് അവിടെ ഇരുന്നിട്ട് മാമിനല്ലേ പറയുന്നത്, ഈ ചവള് വെക്കാനായിട്ട് ഇക്കോട് പറഞ്ഞിട്ട്. അപ്പൊ സമയം ഇപ്പൊ ഏകദേശം 7:30 അപ്പോ കരിമഷി കിഡൂസിന് ഭക്ഷണം കൊടുക്കാൻ പോവാണ്. അപ്പോ ആ സമയം കൊണ്ട് ഞാൻ പരത്താന്ന് വിചാരിച്ചു. പരത്താൻ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ PVC പൈപ്പാണ്. കാരണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ പരത്തിയിട്ട് മടക്കാൻ നേരത്തെ എണ്ണ തേക്കണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ചകിരിയാണ്. ചകിരി അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം ഇത് കണ്ടില്ലായിരുന്നോ, ഇറുക്കിൽ വെച്ച് ബീറ്റർ ഉണ്ടാക്കിയില്ല, അതുപോലെ തന്നെ നമ്മൾ ചകിരി വെച്ചിട്ട് ബ്രഷ് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് പോയിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ ഇത് ആദ്യം നമ്മളെ ആരോ വിളിക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ ഷീറ്റിൽ കുറച്ച് എണ്ണ തേക്കാം, എന്നിട്ട് മാവ് എടുത്ത് വെക്കട്ടെ.
അപ്പോൾ ഞാൻ ദാ ഇത് പതുക്കെ പതുക്കെ വഴറ്റി എടുക്കാനാണ് അപ്പോൾ നമ്മൾ ഏകദേശം ഇത് പരത്തി കുഴപ്പമില്ല ഇനി ഇത് ഇത്രയൊരു വീതിക്ക് നമ്മൾ മുറിക്കണം വൗടി നമ്മൾ ഒരു 6 പീസ് ആണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് നെക്സ്റ്റ് ഇനി ഇതിനകത്ത് നമ്മൾ ഓരോന്നിലും മസാല വെക്കുന്നു ഏറ്റവും ഭംഗിയുള്ള ഒരു നിമിഷങ്ങളിലേക്ക് നമ്മൾ നീങ്ങയാണ് കൂട്ടുകാരെ ഇത് മുട്ട എടുത്ത് നമ്മൾ ഇങ്ങനെ വെക്കണ്ടേ കമത്തിയിൽ വെക്കണ്ടേ എങ്ങനെയാണ് ചപ്പല് അപ്പം നമ്മളിത് ഭംഗിയായിട്ട് വെച്ചു ഇനി ഇത് 4 കോണിൽ നിന്നും മുകളിലേക്ക് മടക്കണം നല്ല ഭംഗിയിൽ നമ്മുടെ കരിമഷിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ മൂലേന്ന് കുറച്ച് മാത്രം എടുത്ത് മുകളിൽ മുട്ടിച്ചു ബാക്കി 4 വശവും ഇത്തിരി എയർ സർക്കുലേഷന് വേണ്ടി എന്നിട്ട് അത് സൈഡിൽ മൂടണം സൈഡിൽ മൂടണം പല ആളുകൾ പല പോലെയാണ് ചെയ്യണം കേട്ടോ ഞാൻ ചിലതിൽ കണ്ടേക്കുന്ന സൈഡൊക്കെ ഇങ്ങനെ പുറമ്പോക്ക് പോലെ ഇങ്ങനെ ഇട്ടേക്കും അത് മൂടില്ല അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ മൂടണം എന്നൊക്കെ പറയണം ഇത് മൂടണില്ല എന്റെ ദൈവം മൂടട്ടെ നിങ്ങൾ ഇത് ഒരെണ്ണം മടക്കി കാണിക്കട്ടെ പിന്നെ നേരത്തെ മടക്കി ഇത് എനിക്ക് എല്ലാം മടക്കട്ടെ ഞാൻ ആഹാ ഇത്രയൊക്കെ ഇതിങ്ങനെ മടക്കുന്നു ഇതിങ്ങനെ മടക്കുന്നു ജസ്റ്റ് ഇങ്ങനെ മടക്കുന്നു അപ്പൊ അതെ പഫ്സ് എല്ലാം ഞങ്ങൾ മൂടി വെച്ചിട്ടുണ്ട് ഇനി അടുത്തത് മുട്ടയുടെ വെള്ളം മേത്തേക്ക് അങ്ങോട്ട് തേക്കാം ഇതിന്റെ ഞാനിവിടെ എഗ് വൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ചകിരി ബ്രഷിൻ്റെ സഹായത്തോടുകൂടി അത് ഇതിൻ്റെ മേത്ത് പുരട്ടി കൊടുക്കണമെന്നാണ് പറഞ്ഞത് അതെ ഞങ്ങളുടെ ഒരു കുഞ്ഞി ഓവനാണ് അതിലേക്ക് ഇതാ എണ്ണ മതി മതി പിന്നെ മതി ജാനു ആ ഇട്ട് ഇട്ട് മതി അങ്ങനെ അതെ കറക്റ്റ് 6 എടുത്തിട്ടുണ്ട് ഇനി നേരെ ഇത് നമുക്ക് ഓവനിൽ വെക്കാം കേട്ടോ ഇവരെ ഓവനിലേക്ക് പറഞ്ഞു വിട്ടേക്കാണ് അങ്ങനെ ഇനി ഇത് 250 ഡിഗ്രി സെന്റിഗ്രേഡിൽ 25 മിനിറ്റ് വെക്കണം എന്നാണ് കേട്ടോ അതിനകത്ത് ഉണ്ടായിരുന്നത് അപ്പോൾ ഞങ്ങൾ ഇനി വെയിറ്റ് ചെയ്യട്ടെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 9 ഞാൻ ചായ ഒരെണ്ണം കുടിക്കും ചായയും പിന്നെ ഒരു 2 പഫ്സും കഴിക്കും അപ്പൊ അതും കൂടി നമുക്ക് കാണാം കേട്ടോ ക്ഷീണിച്ചു വരുന്ന മിസ്റ്റർ ഹസ്ബൻഡ് താങ്ക് യു ബേബി ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ ഇനി നമ്മൾ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരിക്കുന്നു ഓവനിൽ വെച്ചിരിക്കുന്ന നമ്മുടെ പഫ്സ് കൂട്ടന്മാർ ഒന്ന് മുരിഞ്ഞു വരാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നിട്ട് ഒരു ചായ ഉണ്ടാക്കുന്നു ആര് ചായ ഞാൻ പഫ്സ് റെഡിയായി പോലെ വൻ വിജയം അടിപൊളി ഇതേ ആ എന്താ ഭംഗി സൂപ്പർ ഞങ്ങള് വിചാരിച്ചേ പഫ്സും സാധാരണ പൊടി പൊടി പോലെ വരുമല്ലോ എന്താ വരാത്തന്ന് പക്ഷെ വരണുണ്ട് കേട്ടാ കണ്ടാ ഞങ്ങള് ചായ ഉണ്ടാക്കി ഞാൻ ചായ ഉണ്ടാക്കി ഞാൻ 2 പഫ്സ് ജാനമ്മ 2 പഫ്സ് അടിപൊളി ഇനി ഞങ്ങള് കൊറച്ചുനേരം കത്തിയൊക്കെ വെച്ച് ഗോസിപ്പ് ഒക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മൈതോണ്ടുണ്ടാക്കിയ ഒരു സംഭവം അല്ലേ അത് ശരിക്കും പറഞ്ഞാൽ ഫ്ലോപ്പ് ആയിപ്പോയി പക്ഷെ അതിന് മുമ്പ് ഉണ്ടാക്കിയ സൂഫ്ലി ഓംലെറ്റ് അതും പിന്നെ പഫ്സും ഓ മൈ ഗോഡ് ഹിറ്റ് ആണ് പഫ്സ് ഹിറ്റ് ആയി സൂപ്പർ നമ്മൾ കുറെ പ്രാവശ്യം മടക്കി പരത്തി കഴിഞ്ഞാല് നമുക്ക് കുറെ ലെയർ കിട്ടും എന്ന് മനസ്സിലായി വാ സൂപ്പർ താങ്ക് യു
All yours, baby.